ഹായ് ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ ഇന്ന് ഒരു സന്തോഷമുള്ള ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. ഇതുപോലെ പ്രതീക്ഷിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. നിങ്ങൾ ആരും നിരാശപ്പെടരുത്, ആരും വിഷമിക്കരുത്. ഞാൻ എന്താ പറയുക, ഇന്നലെ കണ്ട ഒരു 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 ന്യൂസാണ് കേട്ടോ. അത് ഇന്നലെ സംഭവിച്ചതാണോ എപ്പോഴാണെന്ന് എനിക്കറിയില്ല, പക്ഷേ എന്നാലും ഒരു 52 വയസ്സായ ഒരു സ്ത്രീ പ്രസവിച്ചു, 2 കുട്ടികൾ, ഇരട്ട കുട്ടികൾ. അമ്മയ്ക്ക് 52 വയസ്സും അച്ഛന് 70 വയസ്സും. അപ്പം നോക്കിയട്ടെ. അപ്പം എനിക്ക് പറയാനുള്ളത്, 40 വയസ്സായി, 45 വയസ്സായി, 50 വയസ്സായി എന്ന് വിചാരിച്ച് നിങ്ങൾ നിരാശപ്പെടരുത്. നമുക്ക് ദൈവം ഈ ഭൂമിയിലേക്ക്, അള്ളാഹു നമുക്ക് ഈ ഭൂമിയിലേക്ക് കുട്ടികളെ തരാൻ വിചാരിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ പ്രസവിച്ചിരിക്കും. അപ്പം അതിന് നമ്മൾ കറക്റ്റായി ട്രീറ്റ്മെൻറ്റ് ചെയ്യുക, മനഃശക്തി നമ്മൾ വിടാണ്ടിരിക്കുക, നമുക്ക് തീർച്ചയായിട്ടും വിജയം ഉണ്ടാവും. പിന്നെ ബാക്കി പറയാനുള്ളത് എന്താ, ചില ആളുകൾ ഇങ്ങനത്തെ ന്യൂസുകൾ കേൾക്കുമ്പം ഇവർ എന്താ പറയുക, അതൊരു നിസ്സാരമാക്കി അല്ലെങ്കിൽ അവരെ കളിയാക്കി കൊണ്ട് സംസാരിക്കും. ഇത്ര വയസ്സായില്ലേ ഇന്ദ്രനെ പ്രസവിക്കാൻ നിൽക്കുന്നത്, ഭയങ്കര ഇതാണ്, മോശമാണ്, അങ്ങനെ അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾക്ക് കുട്ടികൾ ഉണ്ടായത് കൊണ്ട് നിങ്ങൾക്ക് കുട്ടികൾ ഇല്ലാത്തവരുടെ വിഷമം അറിയില്ല. കുട്ടികൾ ഇല്ലാത്തവരെ വിഷമം അറിയണമെങ്കിൽ നിങ്ങൾക്ക് കുട്ടികൾ ഇല്ലാതെ ഇരിക്കണം. ഓക്കെ, അപ്പം നിങ്ങൾക്കുണ്ട്, ഉള്ളതിനെ കുറിച്ച് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കില്ല, പക്ഷെ ഇല്ലാത്തവരെ കുറിച്ച് ചിന്തിക്കുക. ഒരു അമ്മ ആവുക എന്നത് ഒരു പെണ്ണിൻ്റെ ഏറ്റവും വലിയ ഒരു ആഗ്രഹമാണ്. ഏതൊരു പെണ്ണും ആഗ്രഹിക്കുന്നതാണ് ഒരു അമ്മയാവുക എന്നുള്ളത്. അപ്പം അത് അവർ പ്രതീക്ഷയാണ്. അവർ പ്രസവിച്ചോട്ടെ, നിങ്ങളല്ലല്ലോ പോറ്റുന്നത്, അവരല്ലേ പോറ്റുന്നത്. അപ്പം കുട്ടികളില്ല എന്ന് വിഷമിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും വിഷമിക്കാതിരിക്കുക. ഇക്കാലത്ത് ഒരുപാട് ട്രീറ്റ്മെൻറ്റുകളുണ്ട്. വയസ്സൊക്കെ വെറും ഒരു അക്ക മാത്രമാണ്. നമ്മൾക്ക് നമ്മളെ മനഃശക്തി വിടാതെ ധൈര്യത്തോടു കൂടി, പ്രാർത്ഥനയോടു കൂടി നമ്മൾ ചികിത്സിച്ചുകൊണ്ട് മുന്നോട്ട് പോവാൻ, തീർച്ചയായിട്ടും നിങ്ങളൊക്കെ വിജയം കാണും. എല്ലാവർക്കും നല്ല നല്ല കുട്ടികളുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നമുക്ക് ഈ വീഡിയോ എവിടെ എൻഡ് ചെയ്യാം.